തൃശൂരിലേക്കാണ്. കനത്ത തോൽവിയെ തുടർന്ന് പൊതുരംഗത്ത് നിന്നും പിന്മാറുന്നുവെന്ന കെ മുരളീധരന്റെ നാടകീയ പ്രഖ്യാപനത്തിനു ശേഷം തൃശൂർ കോൺഗ്രസിൽ അടിപൊട്ടി. ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റ് ജോസ് വെള്ളൂരിനുമെതിരെ ഡി സി സി ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് പോസ്റ്റർ പതിപ്പിച്ചു. തൃശൂരിലെ തോൽവിയെക്കുറിച്ച് ഗൗരവത്തോടെ പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയ എ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, കെ മുരളീധരൻ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായി തന്നെ തുടരുമെന്നും വ്യക്തമാക്കി. തൃശൂരിൽ മൂന്നാം സ്ഥാനത്തായ കനത്ത തോൽവിക്ക് ശേഷം വൈകാരികമായി പ്രതികരിച്ച കെ മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നത് പരാജയത്തിന് പിന്നിലെ സംഘടനാ വീഴ്ച. തൃശൂരിലെ ഒരു വിഭാഗം നേതാക്കളെ ഉന്നം വെച്ച കെ മുരളീധരനെ പിന്തുണച്ച് ആദ്യമെത്തിയത് തേറമ്പിൽ രാമകൃഷ്ണൻ. തൃശൂരിൽ വേണ്ടത് സംഘടനാപരമായ തിരുത്തലെന്നായിരുന്നു തേറമ്പലിന്റെ നിലപാട്. തൊട്ടുപിന്നാലെ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡി സി സി ഓഫീസിൽ ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റിനുമെതിരെ പോസ്റ്റർ പതിപ്പിച്ചു. പ്രതാപൻ ഇനി പഞ്ചായത്ത് വാർഡിൽ പോലും സീറ്റ് കൊടുക്കരുതെന്നായിരുന്നു പോസ്റ്റർ. തൃശൂരിലെ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുമെന്ന് എ ഐ സി സിയും വ്യക്തമാക്കി. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ സൂക്ഷ്മമായ പരിശോധന പാർട്ടി നടത്തുമെന്നുള്ളതിന് സംശയം വേണ്ട. അവിടെ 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 തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തോ സംഘടനാ രംഗത്തോ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പിഴവുകൾ ഉടനടി പഠിച്ച് ആവശ്യമായ തിരുത്തൽ നടപടികൾ ഉണ്ടായിരിക്കും. കെ മുരളീധരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്തുറ്റ ഒരു പോരാളിയാണ്. ഒരിക്കലും അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തു നിന്നോ പൊതുജീവിതത്തിൽ നിന്നോ മാറി നിൽക്കാൻ പാടില്ല. തൃശൂരിൽ പ്രചരണ രംഗത്തെ സംഘടന വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ലെന്നാണ് മുരളീധരന്റെ പരാതി. ബി ജെ പിക്കെതിരെ ശക്തമായ പോരാട്ടം നടക്കേണ്ട തൃശൂരിൽ ദേശീയ നേതാക്കളെ പ്രചരണത്തിന് എത്തിക്കാത്തതിലും മുരളിക്ക് അമർഷമുണ്ട്. പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഡി സി സി നേതൃത്വം ഏറ്റെടുത്തുവെങ്കിലും കെ മുരളീധരനെ അനുനയിപ്പിക്കുവാൻ സംഘടനാ നടപടികൾ അനിവാര്യമെന്നാണ് സൂചന. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി, തൃശൂർ.